ഹായ് ഫ്രണ്ട്സ്, നെജ്മു സ്റ്റാർ വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഒരു ട്രാവൽ വ്ളോഗുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. തോണിക്കല്ല് വെട്ടുകാട് പ്രദേശത്തെ വെള്ളച്ചാട്ടമാണ് നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരാൻ പോകുന്നത്. ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ള റൂട്ട് കൊണ്ടോട്ടിയുടെയും എടവണ്ണപ്പാറയുടെയും ഇടയിലുള്ള വെട്ടുകാട് എന്ന സ്ഥലത്താണ് ഈ വാട്ടർഫാൾസ് ഉള്ളത്. ഈ വാട്ടർഫാൾസിലേക്ക് വെട്ടുകാടിൽ നിന്നും 1/2 കിലോമീറ്റർ വന്നാൽ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്താം. ആർക്കെങ്കിലും ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പറോ അല്ലെങ്കിൽ ഇൻസ്റ്റൈഡിയോ ഉണ്ട്, അതിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസുകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹരമായ കാഴ്ചയിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.